ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തില് പങ്കെടുത്ത നേതൃത്വം കൊടുത്ത അഭിഭാഷകര് അഡ്വക്കേറ്റ്സ് ആരൊക്കെയാന്ന് നോക്കാം. ദാദാഭായ് നവറോജി, സുരേന്ദ്രനാഥ് ബാനർജി, മദൻ മോഹൻ മാളവിയ, മോത്തിലാൽ നെഹ്റു അതായത് ജവഹർലാൽ നെഹ്റുവിൻ്റെ പിതാവ്, ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്. ലാൽ ബാൽ പാൽ എന്നറിയപ്പെടുന്ന മൂന്ന് പേരിൽ ലാലാ ലജ്പത് റായ് ഉണ്ട്, ബാലഗംഗാധര തിലക് വക്കീലുമാരാണ് ഇവരെല്ലാം, സി രാജഗോപാലാചാരി, സി ആർ ദാസ്, സൈഫുദ്ദീൻ കിച്ലു. അങ്ങനെ മഹാത്മാഗാന്ധി എത്തുന്നു. മഹാത്മാഗാന്ധി, സർദാർ വല്ലഭായ് പട്ടേൽ, രാജേന്ദ്രപ്രസാദ്, ജവഹർലാൽ നെഹ്റു, ഡോക്ടർ ബി ആർ അംബേദ്കർ. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം മെജോറിറ്റി നേതാക്കളും വക്കീൽമാരായിരുന്നു. ഇതാണ് ഈ ഒരു പ്രൊഫഷൻ്റെ പ്രത്യേകത. നമുക്ക് സമൂഹത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യാനും സമൂഹത്തിലെ മാറ്റങ്ങൾ വരുത്താനും പറ്റുന്ന ഒരു പ്രൊഫഷനാണ് ഈ അഡ്വക്കസി. ഒരിക്കലും കുറേ പൈസ ഉണ്ടാക്കുക, അതിലപ്പുറം സമൂഹത്തിൽ കുറേ മാറ്റങ്ങൾ നമുക്ക് ഈ പ്രൊഫഷൻ വഴി കൊണ്ടുവരാൻ പറ്റും. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമായതും ഞാൻ സ്വാതന്ത്ര്യ സമര ചരിത്രവും എല്ലാ നേതാക്കളെയും കുറിച്ച് പഠിച്ചപ്പം എനിക്ക് എന്നെ ഏറ്റവും ഇൻഫ്ലുവൻസ് ചെയ്തതും എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയതും നേതാജി സുഭാഷ് ചന്ദ്രബോസിനോടാണ്. നേതാജി സുഭാഷ് ചന്ദ്രബോസും ഒരു അഡ്വക്കേറ്റ് ഫാമിലിയിൽ തന്നെയാണ് ജനിച്ചത്. സുഭാഷ് ചന്ദ്രബോസ് LLB അല്ല, സുഭാഷ് ചന്ദ്രബോസ് സിവിൽ സർവീസ് എക്സാം. സിവിൽ സർവീസ് എക്സാം 4-ാം റാങ്കോടുകൂടി പാസ്സായിട്ട്, അതായത് അന്നത്തെ ICS എന്നാണ് അന്നറിയപ്പെട്ടിരുന്നത്, ഇന്നത്തെ IAS എക്സാം, 4-ാം റാങ്കോടുകൂടി പാസ്സായി, ബ്രിട്ടനിൽ പോയി പഠിച്ച് പാസ്സായി, അത് റിസൈൻ ചെയ്ത് സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഇറങ്ങിയ വ്യക്തിയാണ്. ഈ സ്വാതന്ത്ര്യ സമര ചരിത്രം നമ്മൾ ശരിക്കും പഠിക്കണം. ശരിക്കും LLB എക്സാമിന് അത് GK ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ്. നമ്മളത് പഠിക്കണം, കാരണം ഒന്നാമത്തെ കാര്യം നമ്മുടെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടിയാണ് സ്വാതന്ത്ര്യ സമര ചരിത്രം എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളത്. നമ്മുടെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടിയാണ്. നമ്മൾ വക്കീൽമാർ, നാളെ വക്കീൽമാരാവാൻ പോകുന്നതാണ്, നമുക്കും അഭിമാനത്തോടുകൂടി പറയാം ഈ ഒരു അഡ്വക്കേറ്റ് പ്രൊഫഷനിലുള്ള നേതാക്കൾ എത്രത്തോളം ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി എന്നുള്ളത്. ഇന്നിപ്പം ഇൻ്റർനെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങളെല്ലാവരും ആ ഒരു ചരിത്രം സമയം കിട്ടുമ്പം പഠിക്കാൻ നോക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള ഏറ്റവും നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്ത വ്യക്തികൾ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്ത വ്യക്തികൾ കമൻറ്റ് ബോക്സിലിടാം. നേതാജി സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞൊരു വാക്കുണ്ട്, ഫ്രീഡം ഈസ് നോട്ട് ഗിവൺ, ഇറ്റ് ഈസ് ടേക്കൺ. അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിനമല്ല സ്വാതന്ത്ര്യ ദിനം, ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയെടുത്ത ദിനമാണ് സ്വാതന്ത്ര്യ ദിനം. ജയ് ഹിന്ദ്.